അതിരപ്പള്ളിയിലെ കാര്യങ്ങളൊക്കെ കഴിഞ്ഞിട്ട് വാഴച്ചാലിലേക്ക് പോവുകയാണ്. വാഴച്ചാലിൽ പോകുന്ന വഴിയാണ് ഞങ്ങൾ ഫുഡ് കഴിക്കാൻ കയറിയിട്ട്. ഒരു കാര്യം പ്രത്യേകിച്ച് പറയാം, അതിരപ്പള്ളിയിലെ കാര്യങ്ങളെല്ലാം ഷൂട്ട് ചെയ്ത് കഴിഞ്ഞിട്ട് ഞങ്ങൾ ഫുഡ് കഴിക്കാൻ കയറി. റേറ്റ് ഭയങ്കരമാണ്. അതുകൊണ്ട് ഫാമിലിയായിട്ട് വരുന്നവർ ഫുഡ് കൊണ്ടുവരികയാണെങ്കിൽ നിങ്ങൾക്ക് നല്ല രസമായിരിക്കും. അപ്പോൾ വാഴച്ചാലിലെ വിശേഷങ്ങൾ കാണാൻ പോകാൻ വാഴച്ചാലിലെത്തി. നമ്മൾ അതിരപ്പള്ളിക്ക് കയറുന്നേക്കാളും മുമ്പ് ഫസ്റ്റ് ഒരു പാസ് എടുക്കുന്നു. ആ പാസ് തന്നെയാണ് ഈ രണ്ട് സ്ഥലത്തും ഉപയോഗിക്കുന്നത്. വേറെ സെപ്പറേറ്റ് പാസ്സൊന്നും വേണ്ട. വാഴച്ചാൽ വീഡിയോ അപ്പോൾ ഇഷ്ടമായല്ലോ. ശരിക്കും ഫാമിലിക്ക് എൻജോയ് ചെയ്യാൻ പറ്റിയ ഒരു പ്ലേസാണ് വാഴച്ചാൽ. തീർച്ചയായിട്ടും വീഡിയോ ഇഷ്ടമായെങ്കിൽ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക, വീഡിയോ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക. അടുത്തൊരു വീഡിയോയിൽ കാണുന്നവരെ സൈനിങ് ഓഫ്, ശരത്.